ഈ 2024 നമ്മൾ ഒരാൾ കൂർക്കം വലിച്ച് ഉറങ്ങുകയാണെങ്കിൽ അത് നല്ല ഉറക്കം കിട്ടി, കുട്ടി നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, ആളും നല്ല ഉറക്കമാണ്, നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടിയെന്ന് പറയുന്നു. പക്ഷേ നമ്മളൊന്ന് 12,000 വർഷം പുറകോട്ട് പോവുക. പിന്നെ നമ്മളെ കൃഷി തുടങ്ങുന്നതിന് മുമ്പേ അന്ന് വീടുകളില്ല. നമുക്ക് 3 ലക്ഷം വർഷം മുമ്പെയാണ് മനുഷ്യൻ ആദ്യമായിട്ട് ഇവോൾവ് ചെയ്യുന്നത്. 3 ലക്ഷം വർഷം തൊട്ട് 12,000 വർഷം വരെ മനുഷ്യർക്ക് വീടില്ല. ആ സമയത്തൊന്ന് നമ്മൾ കൂർക്കം വലിക്കുന്നതിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. കൂർക്കം വലിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും? ബാക്കി വന്യജീവികളെ ആകർഷിക്കും. നമ്മുടെ താമസ സ്ഥലം നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസി കൂട്ടുന്നതാണ്. അപ്പോൾ ആ സമയത്ത് അവർ ഒന്നിൽ അങ്ങനത്തെ ആൾക്കാർ അവർ ആ ഗ്രൂപ്പിൽ നിന്ന് വെളിയിൽ കളയും, അല്ലെങ്കിൽ അവർ മരിച്ചു പോകും. അതൊരു എക്സ്ക്ലൂഷൻ പോലെ നടത്തുന്ന സാധനമാണ്. പക്ഷേ ഇന്ന് നമ്മളതൊരു നല്ലൊരു ലക്ഷണമായിട്ടാണ് കാണുന്നത്. പക്ഷേ അത് നല്ല ലക്ഷണമാണോ? നല്ല ലക്ഷണമല്ല. കൂർക്കം വലി സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഒരു ഡിസ്റ്റർബൻസേ ആവുന്നുള്ളൂ. അത് വൈഫിനും കുട്ടികൾക്ക് ഡിസ്റ്റർബൻസ് ആവാം, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഡിസ്റ്റർബൻസ് ആവാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് സൗണ്ട് ഉണ്ടാകുന്നു, അത് പാരൻസ് വലിയ കാര്യമാക്കുന്നുമില്ല. കൂർക്കം വലി എന്ന് പറയുമ്പോഴത്തേക്ക് അത് ശ്വാസനാളത്തിൻ്റെ അകത്ത് സ്പേസ് കുറയുന്നതുകൊണ്ട് വരുന്ന പ്രോബ്ലമാണ്. ശ്വാസനാളത്തിൽ സ്പേസ് കുറഞ്ഞു കഴിഞ്ഞാൽ ലങ്സിലോട്ട് ചെല്ലുന്ന എയർ കുറവാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കും ആവാം. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആകുമ്പോൾ നമ്മൾ ഉണരാനുള്ള സാധ്യത കൂടുതലാണ്. ഇടയ്ക്കിടയ്ക്ക് മൈക്രോ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഉണരും. ഉറക്കത്തിനിടയ്ക്കാണ് ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നുകൊണ്ടിരുന്നാൽ ഉറക്കം കറക്റ്റ് ആവത്തില്ല. 2 തരം രോഗങ്ങളാണ് എൻ്റെ അകത്ത് കാണുന്നത്. ഒന്ന് അപ്പർ എയർവേ റെസിസ്റ്റൻസ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ കൂർക്കം വലി കൂടി ശ്വാസം പോകുന്ന സ്പീഡ് കുറയുന്നത്. 2 ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുമ്പോൾ ടോട്ടലായിട്ട് ബ്ലോക്ക് ആവുന്നുണ്ട്. 10 സെക്കൻഡ് നേരത്തേക്ക് ആൾ ശ്വാസം വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ശ്വാസം കിട്ടുന്നില്ല. 10 സെക്കൻഡ് നേരത്തിൽ കൂടുതൽ സെക്കൻഡ് കിട്ടാതിരിക്കുക. 10 സെക്കൻഡ് എന്നുള്ള ചില ആൾക്കാർക്ക് നമ്മൾ 1 മിനിറ്റ് 1.5 മിനിറ്റും ശ്വാസം കിട്ടാതിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ബ്ലഡിൽ ഓക്സിജൻ ലെവൽ നിങ്ങൾ കോവിഡ് സമയത്ത് കണ്ടാണല്ലോ SpO2 മോണിറ്ററിങ് നോക്കുന്നത്. അത് സമയം 95-90 വേണമെന്ന് പറയും. ചില സമയത്ത് ചില ആൾക്കാർക്ക് അത് കുറഞ്ഞ് 80, 70, 65 വരെയൊക്കെ പോകാറുണ്ട് ഈ ബ്ലോക്ക് ആവുന്ന സമയത്ത്. അപ്പോൾ അതെന്തുമാത്രം ശരീരത്തിന് ദോഷം ഉണ്ടാക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാം. അപ്പോൾ ഈ ഒരു അസുഖം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ അപ്പർ എയർവേ റെസിസ്റ്റൻസ് സിൻഡ്രോം അസുഖം ഡയഗ്നോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ലീപ്പ് സ്റ്റഡി എന്നുള്ളൊരു ടെസ്റ്റ് ചെയ്യണം. ഞാൻ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കിടന്നിട്ട് മെഷീൻ വെച്ച് കിടക്കും, കുറച്ച് അറ്റാച്ച്മെൻറ്റ്സ് വെച്ച് കിടക്കും. നമ്മളെ മൂക്കിൽ അറ്റാച്ച്മെൻറ്റ് വയ്ക്കും, നമ്മുടെ ചെസ്റ്റിലും വയ്ക്കും. ചിലപ്പോൾ ടൈപ്പ് ഓഫ് ടെസ്റ്റ് അനുസരിച്ച് നമ്മൾ കണ്ണിൻ്റെ സൈഡിൽ തലയിലുമൊക്കെ ഇലക്ട്രോഡ്സ് വെച്ചിട്ട് കിടക്കും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഈ ടെസ്റ്റിൻ്റെ നമുക്കറിയാൻ പറ്റും എത്രത്തോളം ഈ സ്ലീപ്പ് ആപ്നിയോ അല്ലെങ്കിൽ അപ്പർ എയർ സിൻഡ്രോം ഉണ്ടോ എന്നും അറിയാൻ പറ്റും. അതിൻ്റെ അകത്ത് പല പാരാമീറ്റേഴ്സ് നമ്മൾ നോക്കാറുണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നോക്കുന്ന സാധനം AHI എന്ന് പറഞ്ഞ സാധനമാണ്. അതിന് എത്ര പ്രാവശ്യം ഒരാൾ ഈ ബ്ലോക്ക് വരുന്നുള്ളൂ. ഏറ്റവും കോമൺ ആയിട്ട് നോക്കുന്നത് അത് ഒരു അഡൾട്ടാണെങ്കിൽ അത് 5 പ്രാവശ്യം വരെ നോർമലായിട്ട് ഒരാൾക്ക് ശ്വാസം മുട്ടാം, ബ്ലോക്ക് വരാം. അതിൽ കൂടുതൽ പൊക്കഴിഞ്ഞാൽ അത് രോഗലക്ഷണമാണ്. അതിന് ഗ്രേഡിംഗ് ഒക്കെ ഉണ്ട്, നമുക്ക് അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പർ എയർ റെസിസ്റ്റൻസ് സിൻഡ്രോമിൻ്റെ അകത്ത് ഈ AHI കൂടത്തില്ല, പക്ഷേ റേറാസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഗ്രൂപ്പ് ഓഫ് ഇൻഡെക്സ് ഉണ്ട്, അതാണ് കൂടുന്നത്. ഇത് 2 രോഗങ്ങളാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ നമ്മളെ ഹാർട്ടിനെയും ലങ്ങിനെയും ബ്രെയിനിനെയും കണ്ട എല്ലാ ഓർഗൻസിനെയും ബാധിക്കുന്ന സാധനമാണ്. അപ്പോൾ ഹാർട്ടിനെയൊക്കെ എന്ത് ചെയ്യും? ഹാർട്ട് അറ്റാക്ക് നേരത്തെ വരും. കേട്ടിട്ടില്ലേ ആൾക്കാർ രാത്രി ഉറക്കത്തിൽ മരിച്ചു പോകുന്നത്? അത് ഒരു കാരണം ഈ പറയുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയാണ്. സ്ട്രോക്ക് വരാം ആൾക്കാർക്ക്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ട്. വണ്ടി ആക്സിഡൻ്റ് ഉണ്ടാകുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താ? എവിടെയും ഇരുന്ന് ഉറങ്ങിപ്പോവാണ്. വണ്ടി ഓട്ടിക്കുമ്പോൾ ഇരുന്ന് ഉറങ്ങിപ്പോവും. നമ്മൾ ശ്രദ്ധയില്ലാവരും അവിടെ ഇവിടെയും, നമ്മൾ കോൺസെൻട്രേഷൻ കുറയും, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാവും, ഓർമ്മക്കുറവ് വരും, നമ്മളൊരു അറ്റൻറ്റീവ് അല്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യും, ഇറിറ്റബിൾ ആവും, സൈക്കാട്രിക് പ്രോബ്ലംസ് വരുന്നുണ്ടാവും, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരുന്നുണ്ട് ആൾക്കാർക്ക്. ഈ ഒരു ഉന്മേഷമില്ലാത്തൊരു ജീവിതമായിരിക്കും ജീവിക്കുന്നത്. ഇപ്പോൾ കുറച്ച് സ്റ്റഡീസ് അതിന് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയക്ക് ക്യാൻസറിലും ഉള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഈ അസുഖം നമ്മൾ കൂർക്കം വലി വെച്ചിട്ട് ഇതിൽ ലൈക്ക് ഈ പറയുന്ന എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങിപ്പോകുന്ന ലക്ഷണം, രാവിലെ എണീക്കുമ്പോൾ ഉറക്കം തികഞ്ഞില്ല,
ക്ഷീണം പിന്നെ നിൽക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണമുള്ള ആൾക്കാരെ ആണ് കൂടുതൽ കാണുന്നത്. ഈ OSA കൂടുതൽ, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ കൂടുതലാണ്. പക്ഷേ ഈ പറയുന്ന അപ്പർ എയർവേ ഡിസ്ട്രസ് സിൻഡ്രോമിൻ്റെ അകത്തും ചില സമയത്ത് ഈ ലക്ഷണം കാണാറുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ക്ഷീണം, പക്ഷെ കൂടുതൽ ഉറങ്ങിപ്പോകുന്ന അത്രയും കാണാറില്ല, പക്ഷേ രാവിലെ എണീക്കുമ്പോൾ ക്ഷീണം കാണാറുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഈ ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഒരു പൾമനോളജിസ്റ്റ് എടുത്ത് ടെസ്റ്റ് ചെയ്യാം. പിന്നെ ഈ സ്ലീപ്പ് സ്റ്റഡി സെക്ഷൻ പൾമനോളജിസ്റ്റ് അല്ലെങ്കിൽ ENT അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റ് ഒരു 3 പേരും ടെസ്റ്റ് ചെയ്യാറുണ്ട് ഈ ടെസ്റ്റ്. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പാർട്ടിലാണ് വ്യത്യാസം വരുന്നത്. ഇപ്പം അപ്പർ എയർവേ റെസിസ്റ്റൻസ് സിൻഡ്രോം അല്ലെങ്കിൽ സ്ലീപ്പ് ആപ്നിയാണ് എന്നുണ്ടെങ്കിൽ, സ്ലീപ്പ് ആപ്നിയയ്ക്ക് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ നമ്മൾ CPAP മെഷീനാണ് ഗോൾഡ് സ്റ്റാൻഡേർഡിൽ പറയുന്നത്, അത് ട്രീറ്റ്മെൻറ്റിന് കൊടുക്കാം. ചിലപ്പോൾ മെഷീൻ വെച്ച് തുടങ്ങുന്നതാണ്, എല്ലാവർക്കും അത് കൺവീനിയൻ്റ് ആവണമെന്നില്ല. നമ്മളൊരു 100 പേർക്ക് പറഞ്ഞാൽ 20% ആൾക്കാരെ അത് ഉപയോഗിക്കാറുള്ളൂ. അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്ന് പറയും. മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് ഉറങ്ങിയിട്ട് എൻഡോസ്കോപ്പി ചെയ്യും. ഡ്രഗ് ഇൻഡ്യൂസ്ഡ് സ്ലീപ്പ് എൻഡോസ്കോപ്പി, ഡൈസ് എന്നാണ് അതിൻ്റെ പേര്. അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എവിടെയാണ് ബ്ലോക്ക് വരുന്നതെന്നറിയാം. മൂക്കിൻ്റെ പുറകെയാണോ, അണ്ണാക്കിലാണോ, നാക്കിൻ്റെ ബാക്കിലാണോ, ചെറുതാവിലാണോ, അത് എപ്പിഗ്ലോട്ടിസ് ആണോ, അത് ലാരിങ്സിലാണോ, എവിടെയാണ് ബ്ലോക്ക് വരുന്നതെന്നറിയാം. പല ലെവലിൽ നമുക്ക് ബ്ലോക്ക് വരാം. ആ ബ്ലോക്ക് കണ്ടുപിടിച്ച് അതിനൊത്ത ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. ചില ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചരിച്ച് കിടക്കുന്ന ട്രീറ്റ്മെൻറ്റ് ആയിരിക്കാം, അതൊന്നും നമുക്ക് ഡൈസിൽ അറിയാൻ പറ്റും. ചില ആൾക്കാരുടെ ട്രീറ്റ്മെൻറ്റ് ചിലപ്പം താടിയെല്ലിൻ്റെ ഫ്രണ്ടിലോട്ട് നീക്കുന്ന ഡെൻ്റൽ ഡിവൈസ് ആയിരിക്കാം. ചില ആൾക്കാർക്ക് നമുക്ക് മൂക്കിൻ്റെ ബാക്കിലെ ദശ എടുത്ത് മാറ്റേണ്ടി വരാം, ടോൺസിലിൻ്റെ സർജറി ചെയ്യേണ്ടി വരാം, പാലറ്റിൽ സർജറി ചെയ്യേണ്ടി വരാം, നാക്കിൻ്റെ ബാക്കിൽ സർജറി ചെയ്യേണ്ടി വരാം, എപ്പിഗ്ലോട്ടിസിൻ്റെ കറക്ഷൻ ചെയ്യേണ്ടി വരാം. പലതിനും പല ലെവൽ ഓഫ് സർജറീസ് ആയിരിക്കും, പല ടെക്നിക്സ് ആയിരിക്കും. ഇത് നമ്മൾ എന്ത് വേണമെന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഡൈസ് എന്നുള്ള പ്രൊസീജിയർ അല്ലെങ്കിൽ സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്നുള്ള പ്രൊസീജിയർ ചെയ്യുന്നതാണ്. ഇത് ചെയ്യുന്നത് ENT ഡോക്ടേഴ്സാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ടുണ്ടെങ്കിൽ, ഈ കുറുക്കമ്പല്ലിയെ പറ്റിയോ കുറുക്കമ്പല്ലിയും ഡൈസ് അല്ലെങ്കിൽ സ്ലീപ്പ് സ്റ്റഡി ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിലോട്ട് സന്ദർശിക്കാം. അവിടെ കുറച്ച് ഡീറ്റെയിൽസ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഫോൺ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം സംസാരിക്കാനായിട്ട്.